Ma'am, it's almost 7:30. We have around 53 participants. I think we can start, right, Suji ma'am? Yes, you can start. Hope you can see me. Yes. Welcome to Vidya Social Empowerment Center's second day of empowerment program. We have a lot of students and a lot of teachers along with them. So welcome all of you, present even to all of you present over here. So today we have a session called Video Editing through Mobile App by Ms. Gada Bimal, who is also our own staff ward, actually. So I hope all of you have a good takeaway from this session. And to get into the details, we will be having a 1 hour session, and then we'll have the last 15 minutes for interactive sessions. So as most of you have already figured out, some of you may not be able to unmute your mic right now, but you'll be allowed to during the interactive session. So please continue to be there throughout this program. I invite Surabhi Ms. to introduce our resource person for today. Hello, am I audible? Yes, ma'am, you're audible. Okay, thank you, Magna. Greetings from Vidya Academy of Science and Technology. It is a great pleasure for me to introduce our speaker tonight, Ms. Gada Bimal, who's a student of Sacred Heart Convent Girls Higher Secondary School, Thrissur, who's studying in Standard 6. Gada's Creative Studio, a YouTube channel populated with 56 videos created by Gada, has been running successfully with the innovative ideas of mesmerizing bottle arts, the techniques of making colorful and beautiful dolls, and even started short films with good messages. She picked up her skills in video editing while creating stunning videos for publishing in the channel. Gada had conducted a workshop for her classmates studying in Sacred Heart Convent Girls Higher Secondary School, and it was highly appreciated. After the excellent feedback, Gada was invited to conduct an online workshop on video editing for the students of Vimla College, Thrissur. Around 100 students participated in the workshop, and all of them gave a highly appreciative feedback. After this session, Ms. Gada Bimal was also invited as a special guest in Vimla College on the prize distribution of videos creation challenge organized by the MCA department jointly with the Sarang Music Club of Vimla College. This rare and captive attempt, where a sixth standard student is conducting an online workshop for undergraduate students of a college, attracted a lot of media attention, and it was reported in several national Malayalam TV channels, including Manorama TV, and also in several national Malayalam newspapers like Malayala Manorama, Janmabhoomi, etc. With much pride and affection, I would like to invite Ms. Gada, who's also the daughter of our colleague, Ms. Salkala K.S., Assistant Professor, MCA Department, as a guest speaker in this session on video editing to enlighten our precious students. Welcome, Gada. താങ്ക് യു. എൻ്റെ പേര് ഗാഥ എന്നാണ്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇൻഷോർട്ട് എന്ന് പറഞ്ഞ ഒരു വീഡിയോ എഡിറ്റിംഗ് ആപ്പാണ്. അപ്പൊ അത് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ്. അപ്പൊ എനിക്കൊരു ചെറിയ യൂട്യൂബ് ചാനൽ ഉണ്ട്. അപ്പൊ അതിനുവേണ്ടി അതിന്റെ വീഡിയോസ് എഡിറ്റിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ആപ്പ് തപ്പിയത്. അപ്പൊ എനിക്ക് ഇൻഷോർട്ട് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഈ ഇൻഷോർട്ടിൽ എടുത്ത് ചെയ്ത് നോക്കിയപ്പോ നല്ല ഈസി ആയിട്ട് തോന്നി. അപ്പൊ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാന്ന് വെച്ചു. അപ്പൊ നമുക്ക് അത് എങ്ങനെയാ ചെയ്യാൻ നോക്കാം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ എന്റെ ഒപ്പം ചെയ്ത് നോക്കണം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കണം. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം.
ഇതിപ്പോ സ്ക്രീൻ ഷെയർ ചെയ്യുന്നത് എല്ലാവർക്കും കാണുന്നില്ലേ? അപ്പൊ നമുക്ക് എല്ലാവരും ഇൻഷോട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും വിചാരിക്കണം. അപ്പോ ഇൻഷോട്ട് ഓപ്പൺ ചെയ്യുമ്പോ നമുക്ക് ഇങ്ങനെ ഒരു സ്ക്രീനാണ് കാണുക. അപ്പൊ ടോപ്പില് ഇൻഷോട്ട്ന്ന് എഴുതിയിട്ടുണ്ടാവും. എല്ലാവരും ഇൻഷോട്ട് എടുത്തോ? ഓക്കെ, അപ്പൊ ഇൻഷോട്ടിന്റെ അവിടെ ക്രിയേറ്റ് ന്യൂ എന്ന് നമുക്ക് കാണാം സ്ക്രീനില്. അപ്പൊ ക്രിയേറ്റ് ന്യൂ എന്ന് എഴുതിയിട്ടുള്ളതിന്റെ താഴെ മൂന്ന് ഓപ്ഷൻസ് ആണ് നമുക്ക് ഉള്ളത്. വീഡിയോ, ഫോട്ടോ, കൊളാഷ്, അങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ ഇപ്പൊ നോക്കുന്നത് വീഡിയോ എഡിറ്റിംഗ് ആണ്. അപ്പോ വീഡിയോ എഡിറ്റിംഗ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോയും കൊളാഷും ഒക്കെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് വീഡിയോ എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സ്ക്രീനാണ് കാണാം. ന്യൂന്നൊരു ഗ്രീൻ ബോക്സിൽ എഴുതിയിട്ടുണ്ടാവും. പിന്നെ അതിന്റെ താഴെ കാണുന്നത് ഞാൻ മുമ്പ് എഡിറ്റ് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്തത് എന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ ഒന്നും കാണില്ല, ന്യൂ മാത്രമേ കാണുള്ളൂ. നിങ്ങൾ എന്തെങ്കിലും എഡിറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ താഴെ കാണുള്ളൂ. അപ്പൊ ഞാൻ ന്യൂവിന്റെ സൈഡിലുള്ള പ്ലസ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. എന്റെ ഒപ്പം എല്ലാവരും ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ന്യൂ എടുക്കുമ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ആണ് അപ്പോഴും കാണാം. വീഡിയോ, ഫോട്ടോ, ഓൾ, അങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഫോട്ടോയില് എല്ലാ ഫോട്ടോസും കാണും, അതുപോലെ ഓളില് വീഡിയോയും ഫോട്ടോസും ഒക്കെ കാണും. അപ്പൊ ഞാൻ വീഡിയോയില് വീഡിയോ സെലക്ട് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു രണ്ട് വീഡിയോ ഞാനിപ്പോ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അത് വൈറ്റ് കളറായി മാറും. ഇനി നിങ്ങൾക്ക് ഇപ്പൊ ഇതെല്ലാം ചെറിയ സ്ക്രീൻ ആയിട്ടാണ് കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും. ഇപ്പൊ ഇവിടെ തന്നെ കണ്ടു മൂന്ന് ഗ്രീൻ ഉണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് എനിക്ക് വേണ്ട വീഡിയോ എന്ന് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്ത് പിടിക്കാം. വിടാതെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോ പ്ലേ ആവുന്നത് കാണാം. അപ്പൊ ഞാൻ ദേ രണ്ടെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഗ്രീൻ സർക്കിളിലുള്ള ആ ടിക് മാർക്കും ഒന്ന് കൊടുക്കാം. നിങ്ങൾ എല്ലാരും ചെയ്യുന്നില്ലേ? ആരെങ്കിലും ഒരാൾ പറയോ? ഞാൻ റിപ്പീറ്റ് ചെയ്യണോ ഇപ്പൊ പറഞ്ഞത്? അറ്റൻഡ് ചെയ്യുന്ന എല്ലാവർക്കും ചാറ്റ് ബോക്സിൽ ഇടാവുന്നതാണ് കേട്ടോ റെസ്പോൺസ്. ഓക്കെ, അപ്പം ഇതില് കൊറേ ഓപ്ഷൻസ് ഉണ്ട്. ഏറ്റവും ടോപ്പിലായിട്ട് സേവ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഏറ്റവും താഴെ ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്. പിന്നെ നമ്മൾ സെലക്ട് ചെയ്ത വീഡിയോ താഴെ ഒരു ചെറിയ സ്ക്രീനിലായിട്ട് നമുക്ക് കാണാം. പിന്നെ ഉള്ളത് നമുക്ക് 19 ഓപ്ഷൻസ് ആണ്. അപ്പൊ ഞാനിത് ഓരോ ഓപ്ഷൻസ് ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ വീഡിയോ സെലക്ട് ചെയ്തത് രണ്ട് വീഡിയോ ആണ്. നമ്മൾ സെലക്ട് ചെയ്ത രണ്ട് വീഡിയോയും നമുക്ക് ഇതിൽ വന്നിട്ടില്ലേന്ന് നമുക്ക് ആദ്യം അറിയണം. അപ്പൊ അതിനായിട്ട് രണ്ട് വഴികളുണ്ട്. അപ്പൊ ആദ്യം നോക്കുമ്പോൾ നമുക്ക് ഈ ചെറിയ സ്ക്രീൻ കാണുന്നില്ലേ ഒരു ബോക്സിൽ താഴെ, അപ്പൊ അതൊന്ന് വെറുതെ ഇങ്ങനെ നീക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം നമ്മുടെ വീഡിയോ. അപ്പൊ കണ്ടോ ഇവിടെ എത്തുമ്പോ നോക്കി ഒരു വൈറ്റ് ബോക്സ് കാണുന്നുണ്ട്. അതിന്റെ ഉള്ളൊരു ലൈൻ ആയിട്ടുള്ള ഒരു ബോക്സ് കാണുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ അവിടെ കഴിയുന്നു, ഒരു വീഡിയോ മറ്റൊരു വീഡിയോ തുടങ്ങുന്നു. അതാണ് ആ ബോക്സിന്റെ അർത്ഥം. കണ്ടോ ഇതൊരു വീഡിയോ, ഇതൊരു വീഡിയോ. അതിന് ജസ്റ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു വൈറ്റ് ഔട്ട്ലൈൻ വരും. അപ്പൊ നമ്മൾ എന്ത് എഫക്ട് അതിന് അപ്ലൈ ചെയ്യുമ്പോഴും അത് സെലക്ട് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അപ്പൊ അപ്പോഴും നമുക്ക് ഇങ്ങനെ നമ്മൾ കൂടുതൽ വീഡിയോസ് ഒക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കൺഫ്യൂഷൻ വരും. അപ്പൊ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഈ മധുശേച്ചിയുടെ വീഡിയോയില് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കും. നിങ്ങൾ ഏത് വീഡിയോ ആണോ സെലക്ട് ചെയ്തിട്ടത് ആ വീഡിയോയില് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കാം. പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം അത് രണ്ട് ബോക്സ് ആയിട്ട് മാറുന്നത്. അപ്പോ ഇതൊരു വീഡിയോ, ഇതൊരു വീഡിയോ. അപ്പൊ രണ്ട് വീഡിയോ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പൊ അത് എത്ര സെക്കൻഡ്സ് ആണെന്നും അതില് എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീഡിയോ ഇപ്പൊ മഞ്ജു ചേച്ചിയുടെ വീഡിയോ ആണ് ആദ്യം കെടുക്കുന്നത്.
പിന്നെയുള്ളത് ഈ വീഡിയോ. അപ്പൊ നമുക്ക് ഈ ലാസ്റ്റ് കിടക്കുന്ന വീഡിയോ ആദ്യം വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ, നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കാം. എന്നിട്ട് ഈ വീഡിയോ ഇപ്പൊ എങ്ങനെയാണ് നമുക്ക് കാണാം, രണ്ട് ബോക്സസ് ആയിട്ടാണ് കാണുക. അപ്പൊ നമുക്ക് ഏത് വീഡിയോ ആണോ മുന്നിലേക്ക് ഇടേണ്ടത് ആ വീഡിയോ ഒന്ന് ടച്ച് ചെയ്യാം. ടച്ച് ചെയ്യുമ്പോൾ അതിനൊരു വൈറ്റ് ഔട്ട്ലൈൻ വരുന്നതായിട്ട് കാണാം. എന്നിട്ട് അതിനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഒന്ന് സ്വാപ്പ് ചെയ്തിട്ട് ഇങ്ങോട്ട് വയ്ക്കാം. അപ്പൊ നോക്കിയാ ആദ്യം നമ്മുടെ ഈ വീഡിയോ ആണ് തുടങ്ങുമ്പോ വരുന്നത്. പിന്നെ നോക്കി പിന്നെയാണ് നമ്മുടെ മഞ്ചേച്ചിയുടെ വീഡിയോ വരുന്നത്. അപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇവിടെ ഒരു റെഡ് കളർ ബോക്സിൽ ഒരു പ്ലസ് ബട്ടൺ കാണാം. ആ പ്ലസ് ബട്ടൺ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഒരു വീഡിയോ ആഡ് ചെയ്യാൻ മറന്നു. നമ്മൾ ആദ്യം കുറച്ച് വീഡിയോ ആഡ് ചെയ്തില്ലേ, അപ്പൊ ആ ഒരു വീഡിയോ ഞാൻ ഒരു വീഡിയോ കൂടെ എനിക്ക് ആഡ് ചെയ്യണമായിരുന്നു. അപ്പൊ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ നമ്മൾ ഈ പ്ലസ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ബ്ലാങ്ക് ആണോ വീഡിയോ ആണോ ഫോട്ടോ ആണോ എന്ന് ചോദിക്കും. ഞാൻ ബ്ലാങ്ക് അവസാനം പറഞ്ഞു തരാം. നമുക്ക് വീഡിയോ എടുക്കാം. വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ആദ്യം കണ്ട സ്ക്രീനിലേക്ക് തന്നെയാണ് പോവുക. എന്നിട്ട് ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യാം. അപ്പൊ ആ നേരത്തെ പോലെ തന്നെ അത് വൈറ്റ് കളർ ആവും. ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കി ഇപ്പൊ ഈ വീഡിയോ ആയി ഏറ്റവും ആദ്യം. പിന്നെ നോക്കി വൈറ്റ് ബോക്സ് ഇവിടെ വന്നു. അപ്പോ ഒരു വീഡിയോ തീരുന്നു, മറ്റൊരു വീഡിയോ അവിടെ തുടങ്ങുന്നു. അപ്പൊ നമുക്ക് അങ്ങനെ രണ്ട് ബോക്സ് കാണണം. അതായത് നമുക്ക് ഇപ്പൊ മൂന്ന് വീഡിയോ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് രണ്ട് ബോക്സ് കാണാം. ഇവിടെ ഒരു വീഡിയോ തീരുന്നു, ഒരു വീഡിയോ തുടങ്ങുന്നു. ഇനി നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് പിടിച്ച് നോക്കാം. ഇത് ഫസ്റ്റ് വീഡിയോ, സെക്കൻഡ് വീഡിയോ, തേർഡ് വീഡിയോ. ഇനി നമുക്ക് ഓരോ ഓപ്ഷൻസ് ആയിട്ട് നോക്കാം. അപ്പൊ ആദ്യത്തെ ഓപ്ഷൻ ഏതാ, ക്യാൻവാസ് ആണ്. ക്യാൻവാസ് നമ്മൾ ഒന്ന് എടുത്തു നോക്കാം. ക്യാൻവാസ് എടുക്കുമ്പോ നോ ഫ്രെയിം കാണാം. ഒരു വൈറ്റ് ബോക്സിൽ ഒരു നോ ഫ്രെയിം എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. പിന്നെ ഇൻസ്റ്റഗ്രാമിന്റെ ഐക്കൺ, യൂട്യൂബിന്റെ ഐക്കൺ, ടിക്ടോക്കിന്റെ ഐക്കൺ, അങ്ങനെ പല റേഷ്യോസ് നമുക്ക് അവിടെ കാണാൻ പറ്റും. നമ്മളിപ്പോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനാണെങ്കിൽ യൂട്യൂബില് ഇടണം. ഇപ്പൊ രണ്ട് സൈഡിലും വൈറ്റ് കളർ കാണുന്നതെന്ന് വെച്ചാൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഹൊറിസോണ്ടൽ ആയിട്ട് വേണം വീഡിയോ എടുക്കാൻ. ഈ വീഡിയോ വെർട്ടിക്കൽ ആയിട്ടാണ് എടുത്തിട്ടത്. ടിക്ടോക്കിൽ ഇടാനാണെങ്കിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും നമുക്ക് ഈ വെർട്ടിക്കലായ വീഡിയോസ് മതിയാവും. ഇനി നമ്മൾ വാട്സപ്പിലൊക്കെ സാധാരണ പോലെ സെൻഡ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഈ നോ ഫ്രെയിമിലാണ് ഇടുന്നത്. നമുക്ക് വാട്സപ്പിലൊക്കെ സെൻഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്കിപ്പോ കുറച്ചുകൂടി ഈ വീഡിയോ സൂം ചെയ്യണം. ഇപ്പൊ ചെടികളും ഇതൊക്കെ ഉണ്ട്, അതൊന്നും അധികം കാണാതെ കുറച്ചുകൂടി നമുക്ക് സൂം ചെയ്ത് വെക്കാം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യാം, ഈ ഒരു വൈറ്റ് ലൈൻ കാണുന്നില്ലേ, ആ ലൈൻ ഒന്ന് ഇങ്ങനെ വലുതാക്കി കൊടുക്കാം. അപ്പൊ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ നമ്മുടെ ഫിംഗർ വെച്ചിട്ട് ഇങ്ങനെ നീക്കി കൊടുക്കാം. ഇപ്പൊ എനിക്ക് കുട്ടീനെയാണ് മെയിൻ ആയിട്ട് കാണേണ്ടത് എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സൂം ചെയ്ത് കൊടുക്കാം. സാധാരണ പോലെ നമ്മൾ സൂം ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ സൂം ചെയ്ത് കൊടുക്കാം. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നില്ലേ? ഈ വീഡിയോ കുട്ടീനെ മാത്രമേ കാണുന്നുള്ളൂ. ഇനി നമുക്ക് ക്യാൻവാസ് സാധാരണ പോലെ തന്നെ നോ ഫ്രെയിം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ സാധാരണ പോലെ തന്നെയാവും. എന്നിട്ട് ടിക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ ക്യാൻവാസ് ചെയ്ത് നോക്കി. എനിക്ക് ക്യാൻവാസിൽ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അടുത്ത ഓപ്ഷനിലേക്ക് പോട്ടെ. റിപ്പീറ്റ് ചെയ്യണോ ക്യാൻവാസ്? ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഓപ്ഷൻ നോക്കാം. നെക്സ്റ്റ് ഓപ്ഷൻ മ്യൂസിക് ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയില് ഉള്ള വോയിസ് എന്ന് പറഞ്ഞു നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ആ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഉള്ള സൗണ്ടാണ് അതിലുള്ളത്. അപ്പൊ അല്ലാതെ നമ്മൾ വേറെ മ്യൂസിക്കോ അതൊന്നും നമ്മൾ വെച്ചിട്ടില്ല. നമുക്ക് അങ്ങനെ മ്യൂസിക് ഒക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ആ അതിലുള്ള ഓപ്ഷനാണ് മ്യൂസിക്. ഈ വീഡിയോടൊപ്പം നമുക്കൊരു മ്യൂസിക് കൂടി വേണം, അല്ലാണ്ട് നമ്മുടെ മറ്റേ സൗണ്ടൊന്നും വേണ്ട. മ്യൂസിക് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ മ്യൂസിക് സെലക്ട് ചെയ്യാം. ഈ വീഡിയോ സെലക്ട് ചെയ്തിട്ട് മ്യൂസിക് എടുക്കാം. മ്യൂസിക്കില് മൂന്ന് ഓപ്ഷൻസ് ആണ് ഉണ്ടാവുക. ട്രാക്സ് ഉണ്ടാവും, അത് ഇൻഷോർട്ടിൽ തന്നെ മ്യൂസിക് കാണാം.
അപ്പൊ ആ മ്യൂസിക് നമ്മൾ സെലക്ട് ചെയ്യണ്ട. മൈ മ്യൂസിക്കിൽ കുറച്ച് മ്യൂസിക്സും കോൾ റെക്കോർഡിങ്ങും ഒക്കെ ഉണ്ടാവും. അപ്പം അതില് ഒരു സോങ് ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്നിട്ട് ഈ മ്യൂസിക് എങ്ങനെയാന്ന് പറയുമ്പോ നമ്മള് യൂസ് ഒരു ബട്ടൺ കാണാം, അത് മൂന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പൊ നോക്കി ഇപ്പൊ ഈ ഒരു വൈറ്റ് ഔട്ട്ലൈൻ ഉള്ള റോ എന്താ നമ്മുടെ മ്യൂസിക് കാണും, പിന്നെ താഴത്ത് നമ്മുടെ വീഡിയോയും, ആ ബ്ലൂ കളറിൽ കാണുന്നത് നമ്മുടെ വീഡിയോ. ഇപ്പൊ നോക്കിയേ നമ്മുടെ വീഡിയോ കൂടെ നമുക്ക് മ്യൂസിക്കും വന്നിട്ടുണ്ടാവും. അപ്പോ എന്നിട്ട് നമ്മൾ ടിക്ക് ചെയ്യുക. ഞാൻ മ്യൂസിക്കിലെ ബാക്കി ഓപ്ഷൻസ് ഒക്കെ അവസാനം കാണിക്കുക. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു പാട്ട് വെക്കുന്ന മാത്രമേ ഉള്ളൂ. അപ്പോ നമ്മുടെ വീഡിയോയുടെ കൂടെ പാട്ട് വെച്ചു. അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെ നമുക്ക് വീഡിയോയുടെ കൂടെ പാട്ട് വെക്കാന്നുള്ളത്. ഇനി നമുക്ക് ലാസ്റ്റ് ഓപ്ഷനിൽ നിന്ന് തുടങ്ങാം. നമ്മൾ ഇവിടെ ഉള്ള ബാക്കി ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഒരു ഓപ്ഷൻ പഠിച്ചു കഴിഞ്ഞിട്ട് പഠിക്കാനുള്ളതാണ്. നമുക്ക് ഏറ്റവും ലാസ്റ്റ് 19th ഓപ്ഷനിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഏറ്റവും ലാസ്റ്റ് ഓപ്ഷൻ നമുക്ക് എടുക്കാം. ഏറ്റവും ലാസ്റ്റ് ഓപ്ഷൻ ഏതാ? ഫ്രീസ് ആണ്. അപ്പോ ഫ്രീസ് എന്തിനുള്ളതാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ വീഡിയോ നോക്കിയാൽ ഈ ഒരു കുട്ടി ഓടുന്നതാണ്. ഈ കുട്ടി ഓടിയിട്ട് ഈ ഒരു വൈറ്റ് ലൈൻ ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോ ഇങ്ങനെ നീക്കുന്നതിന്റെ ഒപ്പം തന്നെ നമ്മുടെ ഈ വൈറ്റ് ലൈൻ ഇങ്ങനെ നീങ്ങും. അപ്പൊ നമ്മൾ ഈ വൈറ്റ് ലൈൻ ഇവിടെ ഞാൻ കൊണ്ടുവച്ചു, ഇവിടെ വെച്ചിട്ട് ഫ്രീസ് ചെയ്തു. ഫ്രീസ് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോയിൽ ഒരു 3 seconds കൂടും. ഫ്രീസ് ചെയ്യുമ്പോൾ ആ ഒരു ഭാഗം ഫ്രീസ് ആവും, അതിലൊരു 3 seconds കൂടും. അപ്പോൾ ഇനി ഈ വീഡിയോ നമുക്ക് അവിടെ എന്ത് സംഭവിച്ചത് നമുക്ക് ഈ വീഡിയോ ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം. അപ്പൊ ആ ഒരു ഭാഗം ഫ്രീസ് ആവാണ് ചെയ്തത്. നിങ്ങൾക്ക് ഇതുപോലെ ഓടി വന്ന് ചാടുന്ന വല്ല വീഡിയോസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുകളിൽ ചാടുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ ഫ്രീസ് ചെയ്യാം. അപ്പോ എന്നിട്ട് അങ്ങനെ കാണാമ്പോ നല്ല രസമായിരിക്കും. ഇനി ഇപ്പോ ഇതേ കണ്ടി ഇത് 3 seconds എന്തായാലും ഫ്രീസ് ആവും. നമുക്ക് 3 seconds വേണ്ട, അത്രയധികം നേരം അങ്ങനെ നിക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2 seconds ഒക്കെ മതിയെന്നുണ്ടെങ്കിൽ ഈ സൈഡിലൊരു ഏരോ മാർക്ക് ഉണ്ട്, റൈറ്റ് സൈഡിലൊരു ഏരോ മാർക്ക് ഉണ്ടാവും. ആ ഏരോ മാർക്കുമേ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങനെ നീക്കിക്കഴിഞ്ഞാൽ കുറച്ച് സെക്കൻഡ്സ് ആയിട്ട് അത് മാറുന്നത് കാണാം. കണ്ടോ, അതിപ്പോ ഒരു ചെറുതായിട്ടുള്ള ഒരു ഭാഗമേ ഉള്ളൂ. ഇനി നമുക്ക് ഇപ്പൊ ഈ ഫ്രീസ് ചെയ്ത ഭാഗം വേണ്ട, നമുക്ക് ഇത്ര മതി, അത് വേണ്ട. സാധാരണ പോലെ തന്നെ മുമ്പത്തെ പോലെ തന്നെ ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു അണ്ടും റീഡും ഉണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് 2 arrow marks കാണാം. ഒരെണ്ണം ഒരു വാട്ടർ മാർക്ക് പോലെ, ഒരെണ്ണം വൈറ്റ് കളറിലും നമുക്ക് കാണാം. അപ്പൊ നമുക്ക് അൺഡു ചെയ്ത് നോക്കാം. അൺഡു ചെയ്യാം. അൺഡു ചെയ്യുമ്പോ നോക്കിയേ നമ്മൾ നേരത്തെ ഫ്രീസ് ചെയ്തത് പോയി. എന്നുവെച്ചാൽ നമ്മൾ ആദ്യം ഫ്രീസ് ചെയ്തപ്പോ നമ്മൾ 3 seconds ആയിരുന്നു ചെയ്തത്, പിന്നെ അത് നമ്മൾ ഒരു 2 seconds ആയി ചുരുക്കി. അപ്പൊ നമ്മൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് അൺഡു ആവുക. അപ്പൊ കണ്ടോ, അപ്പൊ നമ്മൾ നേരത്തെ 3 seconds തന്നെയായിട്ട് പിന്നെയും വന്നു. ഇനി നമ്മൾ ഒന്നുകൂടി അൺഡു ചെയ്യാം. അൺഡു ഫ്രീസ് എന്ന് പറഞ്ഞിട്ട് അപ്പൊ കാണിക്കും. അപ്പൊ നമ്മുടെ വീഡിയോ സാധാരണ പോലെ തന്നെ ആയി. എല്ലാവർക്കും ഫ്രീസ് മനസ്സിലായില്ലേ? അൺഡും റീഡൊക്കെ ഓക്കെ. ഇനി നമുക്ക് അടുത്ത ഓപ്ഷൻ നോക്കാം. അടുത്ത ഓപ്ഷൻ ഫ്ലിപ്പ് ആണ്. അപ്പൊ നമുക്ക് ഈ വീഡിയോയില് ചെടികളും മരങ്ങളൊക്കെ കൂടുതലായിട്ട് നിൽക്കുന്നത് റൈറ്റ് സൈഡിലാണ്. ഇനി നമുക്ക് ഫ്ലിപ്പ് ചെയ്ത് നോക്കാം. അപ്പൊ എന്ത് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഫ്ലിപ്പ് ചെയ്തപ്പോ നോക്കിയേ നമ്മുടെ ഈ മരങ്ങളും ചെടികളൊക്കെ എന്തായി, ലെഫ്റ്റ് സൈഡിലേക്കായിട്ട് മാറിയിട്ടുണ്ട്. ഫ്ലിപ്പ് അത്രേ ഉള്ളൂ, പ്രത്യേകിച്ച് ഇല്ല ഫ്ലിപ്പ്. ഞാൻ റൊട്ടേറ്റും കാര്യമായിട്ടുള്ളതൊന്നും ഇല്ല, ജസ്റ്റ് ഇതുപോലെ തന്നെ ഉള്ളൂ. നമുക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം, ഇഷ്ടമുള്ള പോലെ നമുക്ക് വെക്കാം. ഇനി റിവേഴ്സ് ആണ്. നമുക്ക് റൊട്ടേറ്റ് ചെയ്തതിനു ശേഷം ഒന്ന് ഇതുപോലെ തന്നെ അതുമ്മെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ പണ്ടത്തെ പോലെ ആവും. അതുപോലെ ഫ്ലിപ്പും
പിന്നെയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ പോലെ ആവും. അതിനൊന്നും അണ്ടും റീഡിന്റെയും ആവശ്യമില്ല. ഫ്ലിപ്പും റൊട്ടേറ്റ് ഒക്കെ അതുമ്പോ തന്നെ ഒന്നുകൂടി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പഴയതുപോലെ ആവും. ഇനി നമുക്ക് റിവേഴ്സ് എന്താന്ന് നോക്കാം. റിവേഴ്സിനൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പൊ ഇതേ പ്രീ കോഡിംഗ് എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കും. അപ്പൊ അത് കംപ്ലീറ്റ് ചെയ്യണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇതേ ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടോ ആ വീഡിയോ റിവേഴ്സ് ആയി, ഇത് ഓടുന്നത് കണ്ടോ അങ്ങോട്ടായി. കണ്ടോ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അൺഡു ചെയ്യാം. അൺഡു ചെയ്യുമ്പോ നമ്മുടെ സാധാരണ പോലെ തന്നെയാവും. എല്ലാവർക്കും അങ്ങനെ തന്നെ കിട്ടിയില്ലേ റിവേഴ്സ് ചെയ്തപ്പോ? ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഓപ്ഷൻ നോക്കാം. അടുത്ത ഓപ്ഷൻ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. സോ ഈ വീഡിയോ എത്ര സെക്കൻഡ്സ് എന്നറിയാം, നമ്മൾ അതിൽ നിന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അത് 7 seconds ആണ്. അപ്പൊ അതിന്റെ താഴെ ആ ബോക്സിന്റെ താഴെ എഴുതിയിട്ടുണ്ടാവും. നമുക്ക് ഒരു 7 seconds ഇതേ ഈ വീഡിയോ തന്നെ ഒരു പ്രാവശ്യം കൂടി വേണം. അപ്പോഴാണ് നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് യൂസ് ചെയ്യുന്നത്. അതായത് നെക്സ്റ്റ് ഓപ്ഷൻ റിവേഴ്സ് കഴിഞ്ഞിട്ടുള്ളത് ഡ്യൂപ്ലിക്കേറ്റ്. നമുക്ക് ഈ വീഡിയോ തന്നെ ഒരു പ്രാവശ്യം കൂടി വേണം. നമ്മൾ ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാം. ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുമ്പോൾ നോക്കിയേ ആ വീഡിയോ തന്നെ ഒരു പ്രാവശ്യം ഇട്ട് വന്നു. സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് അങ്ങനെ എത്ര പ്രാവശ്യം വേണേലും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാം. ഇപ്പൊ ഞാൻ അതിലൊരെണ്ണം ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോ ഇതിൽ ഡിലീറ്റിന്റെ ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ആ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അല്ലെങ്കിൽ അൺഡു ചെയ്താലും മതി. നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ റീപ്ലേസ് ആണ്. അപ്പൊ നമുക്ക് ഈ വീഡിയോക്ക് പകരം വേറൊരു വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ റീപ്ലേസ് ചെയ്യണം. ഇപ്പൊ ഈ കുട്ടി ഓടുന്ന വീഡിയോ ഇല്ലേ, ഈ വീഡിയോക്ക് പകരം നമുക്ക് വേറൊരു വീഡിയോ വെക്കണം. ഈ വീഡിയോ കളഞ്ഞിട്ട് നമുക്ക് വേറൊരു വീഡിയോ വെക്കണം എന്നുണ്ടെങ്കിൽ റീപ്ലേസ് എന്നുള്ള ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് ഞാനിപ്പോ സെലക്ട് ചെയ്യുന്നില്ല, എനിക്ക് ആ വീഡിയോ തന്നെ മതി. ഫോട്ടോയോ വീഡിയോയോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അതിനാണുള്ളതാണ് റീപ്ലേസ്. ഇനി നമുക്ക് വോളിയം, വോളിയം പ്രധാനപ്പെട്ടതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയുടെ ഈ വീഡിയോയിൽ ഇപ്പൊ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന വോയിസ് നമുക്ക് കേൾക്കാം. കണ്ടോ? അപ്പൊ മ്യൂസിക്കും ഇതും കൂടി ആകുമ്പോൾ ഒരു ഡിസ്റ്റർബൻസ് ആവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിലുള്ള ഓൺ വോയിസ് അത് നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മുടെ വോളിയം എടുക്കുക. അപ്പൊ ഇത് മ്യൂസിക്കിന്റെ സൗണ്ട് എല്ലാം നമ്മൾ കുറയ്ക്കുന്നതും കൂട്ടുന്നതും നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ഓൺ വോയിസ്, അതാണ് നമ്മളിപ്പോ ചെയ്യുന്നത്. അതാണ് വോളിയം. അല്ലാതെ നമ്മുടെ മ്യൂസിക്കിന്റെ സൗണ്ട് കുറയ്ക്കുന്നതൊക്കെ വേറെ ഓപ്ഷനിലാണ്. നമുക്ക് ഈ വോളിയം ഒന്ന് 0% ആക്കി വെക്കുക. അപ്പൊ നല്ല നല്ല നല്ലതുപോലെ നമുക്ക് കാണാൻ പറ്റും. വേറെ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. പിന്നെ നമുക്ക് ഈ മ്യൂസിക് മാത്രമായിട്ട് കേൾക്കാൻ സാധിക്കും. എല്ലാവരും അത് ചെയ്ത് നോക്കിയ ഒരു ഓപ്ഷൻ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഓപ്ഷൻ നോക്കാം. അടുത്ത ഓപ്ഷൻ ക്രോപ്പ് ആണ്. അപ്പൊ ക്രോപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോ നമുക്ക് ഇങ്ങനെയാണ് കാണാ. എന്നിട്ട് എനിക്കിപ്പോ ഈ ചെടികളും മരങ്ങളും ഒന്നും കാണണ്ട, എനിക്ക് കുട്ടീനെ മാത്രം കണ്ടാൽ മതി എന്നുണ്ടെങ്കിൽ നമ്മളിത് ഇതുപോലെ അത് മാത്രമായിട്ട് ക്രോപ്പ് ചെയ്ത് വെക്കാം. ഇപ്പൊ നോക്കിയ വീഡിയോ അങ്ങനെ കാണാം. ഇനി ഞാനിപ്പോ അത് അൺഡു ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ അതിൽ ആ വീഡിയോയിൽ എന്താണ് ഇമ്പോർട്ടന്റ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ആ സാധനം സംഭവം മാത്രം ക്രോപ്പ് ചെയ്തിട്ട് വെക്കാവുന്നതാണ്. ഇനി ആ
അടുത്ത ഓപ്ഷൻ സ്പീഡാണ്. സ്പീഡും സ്പീഡ് നമുക്ക് നല്ല അത്യാവശ്യം വരുന്ന ഒരു ഓപ്ഷൻ ആണ്. നമുക്ക് സ്പീഡ് കൂട്ടാനും സ്ലോ മോഷൻ ആക്കാനും ഒക്കെ നല്ലതാണ്. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഓടുന്നതോ ചാടുന്നതോ അങ്ങനത്തെ എന്തെങ്കിലും വീഡിയോ ഈ സ്പീഡിന് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് സ്പീഡ് ആക്കി നോക്കാം. സ്പീഡ് ഇങ്ങോട്ടാണ് ചെയ്യേണ്ടത്, റൈറ്റ് സൈഡിലേക്കാണ് സ്പീഡ് കൂട്ടാൻ വേണ്ടി ചെയ്യേണ്ടത്. ലെഫ്റ്റ് സൈഡിലേക്ക് ആക്കുമ്പോൾ സ്പീഡ് കുറയാണ് ചെയ്യുക. അപ്പൊ ഞാൻ എന്തേ സ്പീഡ് ഇത്രയില് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നീക്കി കൊടുക്കാം. എന്നിട്ട് ആ വീഡിയോ നോക്കിയപ്പോ നല്ല പോലെ ചെറുതായിട്ടുണ്ട്. കണ്ട് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോ സ്പീഡ് ആക്കല്ല ചെയ്യുന്നേ, അപ്പോ അതിന്റെ ലെങ്ത് കുറയും. കണ്ട് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇപ്പൊ വീഡിയോ. അപ്പൊ നമുക്ക് അത് അൺഡു ചെയ്യാം. ഇനി നമുക്ക് സ്ലോ മോഷൻ ആക്കി നോക്കാം. നമ്മൾ ഇത് എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ഏത് നമുക്ക് ഏത് വീഡിയോയിലാണോ ഈ എഫക്ട് ഒക്കെ അപ്ലൈ ആവേണ്ടത് ആ വീഡിയോ സെലക്ട് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ എനിക്ക് ഈ കുട്ടിയുടെ വീഡിയോയില് സ്പീഡ് മതി. അപ്പൊ ഞാനിത് സെലക്ട് ചെയ്തു സ്പീഡ് എടുത്തു. ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ ചെയ്യണം. ഞാൻ ഇത്ര ആക്കിയിട്ടുണ്ട്. ഇപ്പൊ നോക്കി നമ്മുടെ വീഡിയോയുടെ ലെങ്ത് നല്ല പോലെ കൂടി. എന്താ വെച്ചാൽ നമ്മളിപ്പോ സ്ലോ ആണല്ലോ ചെയ്തത്, നമ്മുടെ വീഡിയോ നല്ല പോലെ സാവധാനാവും. കണ്ടോ, ഇനി നമുക്ക് അൺഡു ചെയ്ത് നോക്കാം. നിങ്ങൾ ഈ സ്പീഡും സ്ലോ മോഷൻ ഒക്കെ ചെയ്ത് നോക്കിയോ, ശരിയാവുന്നുണ്ടോ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഓപ്ഷൻ നോക്കാം. അടുത്ത ഓപ്ഷൻ ബാക്ക്ഗ്രൗണ്ട് ആണ്. നമ്മളിപ്പോ ഈ സ്പീഡ് ചെയ്തിട്ട് എല്ലാരും അൺഡു ചെയ്യാൻ മറക്കരുത്. എന്നിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് എടുക്കാം. ബാക്ക്ഗ്രൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഒരു കളർ കാണണം, ഒരു ഔട്ട്ലൈൻ പോലെ കാണണം എന്നൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് വെക്കുന്നത്. അപ്പൊ ഇതിന്റെ താഴെ കളേഴ്സ് കുറച്ചുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു കളർ ചെയ്തു. അപ്പൊ കണ്ടോ നമുക്ക് ഇങ്ങനെ കാണും. അപ്പോ ഇതിന്റെ ലെങ്ത്തും ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു ഔട്ട്ലൈൻ ആയിട്ട് നമുക്ക് കാണാം. അങ്ങനെ നമുക്ക് ഏത് കളർ വേണമെങ്കിലും ആക്കാം. നമുക്ക് എത്ര വേണമെങ്കിൽ ചെറുതായിട്ടും വെക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ താഴെ ഗ്രേഡിയൻസ് ഉണ്ട് കുറച്ച്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് വെക്കാം. പിന്നെ താഴെ പാറ്റേൺസ് ഉണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ വീഡിയോയുടെ ഒരു തന്നെ നമുക്ക് വേണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് വെക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഇത് ചെറുതാക്കാനും വലുതാക്കാനും ഒക്കെ പറ്റും. നമുക്ക് ഇങ്ങനെ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനാണ്. ഇതൊക്കെ ഞാൻ സാധാരണ പോലെ തന്നെ ആക്കിയിട്ടുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഗാലറിയിൽ നിന്ന് തന്നെ വല്ല ഫോട്ടോസും സെലക്ട് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഓപ്ഷൻ ഡിലീറ്റ് ആണ്. ഡിലീറ്റ് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, നമ്മൾ നേരത്തെ ഡിലീറ്റ് ചെയ്തില്ല, ഈ ക്ലിപ്പ് സെലക്ട് ചെയ്തു ഡിലീറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. ഇപ്പോ നമ്മുടെ നേരത്തെ വീഡിയോയിലായിരുന്നു നമ്മുടെ പാട്ട് തുടങ്ങുന്നത്. അപ്പൊ ആ ക്ലിപ്പ് ഡിലീറ്റ് ചെയ്താലും നമുക്ക് നമ്മുടെ സോങ്ങിന് ഒരു വ്യത്യാസം വരില്ല, ഈ വീഡിയോ പിന്നെയും തുടങ്ങുന്നത്. അത്രേ ഉള്ളൂ ഡിലീറ്റും. ഇനി നമുക്ക് അടുത്ത ഓപ്ഷൻ നോക്കാം. അടുത്ത ഓപ്ഷൻ ആണ് സ്പ്ലിറ്റ്. സ്പ്ലിറ്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ ഈ എഫക്ട്സ് ഒക്കെ ഓരോ ഭാഗത്തായിട്ടല്ല ചെയ്തത്, ഒരു വീഡിയോ മുഴുവനായിട്ടാണ് ചെയ്തത്.
അല്ലാതെ ഒരു വീഡിയോയിൽ തന്നെ ചെറിയ പാർട്ടായിട്ടോ വലിയ പാർട്ടായിട്ടോ അങ്ങനെയൊന്നും നമ്മൾ ചെയ്തില്ല. ഓരോ വീഡിയോയിലാണ് നമ്മൾ അപ്ലൈ ചെയ്തത് എല്ലാ എഫക്ട്സും. അപ്പൊ ഇനി അതിലുള്ളതാണ് സ്പ്ലിറ്റ്. നമ്മൾ നേരത്തെ വീഡിയോ ഡിലീറ്റ് ചെയ്തപ്പോ ഇപ്പൊ നോക്കിയേ അത് രണ്ട് വീഡിയോസേ ഉള്ളൂ. ഇനി നമുക്ക് ഈ വീഡിയോ സെലക്ട് ചെയ്യാം. ഇപ്പൊ അതെ ഈ ഒരു ഭാഗം എനിക്ക് ഒരു പാർട്ടായിട്ട് വേണം. ഇത്രയും ഭാഗം ഒരു വീഡിയോ ആയിട്ട് എനിക്ക് വേണം. അപ്പൊ എനിക്ക് ഇതിൽ ഓരോ ഭാഗത്തും ഓരോ എഫക്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒരു വീഡിയോ മൊത്തമായിട്ട് നമുക്ക് ഓരോ എഫക്ട് എല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെ ഞാൻ സ്പ്ലിറ്റ് ചെയ്തു, അതായത് ഇവിടെ ഇങ്ങനെ കറങ്ങുന്നത് തൊട്ട് പിന്നെ ഈ മഴ എത്തുന്നത്. പിന്നെ ഈ ഊഞ്ഞാലാടുന്നത് വേറൊരു ഭാഗം. അങ്ങനെ ഇപ്പൊ മൂന്ന് ഭാഗങ്ങളായിട്ടുണ്ട് ഇത് ഊഞ്ഞാലാടുന്നത്, പിന്നെ ഇത് മഴയെ തോടി കളിക്കുന്നത്. അങ്ങനെ അത് മൂന്ന് ഭാഗങ്ങളാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊരു പാർട്ട്, ഇത് അടുത്ത പാർട്ട്, മൂന്ന് പാർട്ട്. അപ്പൊ ഈ ഫസ്റ്റ് പാർട്ടില് നമ്മൾ സ്ലോ മോഷൻ ആണ് അപ്ലൈ ചെയ്തത്. സ്ലോ മോഷൻ നമ്മള് സ്പീഡ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക, എന്നിട്ട് സ്ലോ ആക്കുക. നമുക്ക് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ സോങ്ങിനൊന്നും ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന എഫക്ട്സ് ഒന്നും ആ സോങ്ങും അപ്ലൈ ആവില്ല. നമ്മുടെ വീഡിയോ മാത്രമേ അത് അപ്ലൈ ആവുള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മ്യൂസിക് നമ്മൾ വേറെ വെച്ചതാണല്ലോ, അതിൻ്റെ ഉള്ളിൽ ഉള്ള ബാക്ക്ഗ്രൗണ്ട് വോയിസിന് മാത്രമേ വ്യത്യാസം വരുള്ളൂ. ഇനി നമുക്ക് അടുത്ത പാർട്ട് റിവേഴ്സ് ചെയ്യാം. ഈ ഭാഗം റിവേഴ്സ് ചെയ്യാം. ഇനി വീഡിയോ നോക്കിയേ. ഈ ഭാഗം നമ്മൾ സ്ലോ മോഷൻ നോക്കി. ഈ ഒരു വീഡിയോയിൽ തന്നെ നമുക്ക് പല എഫക്ട്സ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് സ്പ്ലിറ്റ്. വരുമ്പോ നല്ല രസമുണ്ട്. അപ്പോ അതിന് വേണ്ടിയിട്ടതാണ് സ്പ്ലിറ്റ്. നമുക്ക് അടുത്ത ഓപ്ഷൻ നോക്കാം. അടുത്ത ഓപ്ഷൻ പ്രീ കട്ട് ആണ്. നമുക്ക് പ്രീ കട്ട് എടുക്കാം. അതില് പ്രീ കട്ടില് മൂന്ന് ഓപ്ഷൻസ് ആണ് ഉള്ളത്, ട്രിം, കട്ട്, സ്പ്ലിറ്റ്. എല്ലാവർക്കും അങ്ങനെ കാണുന്നില്ലേ? ഇനി നമുക്ക് ട്രിം എങ്ങനെ ചെയ്യാൻ നോക്കാം. ട്രിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ലെഫ്റ്റിനും റൈറ്റിനും നമുക്ക് ട്രിം ചെയ്യാനുള്ളതാണ്. എനിക്കിപ്പോ ദേ ഇതൊന്നും വേണ്ട, മഴയത്ത് കളിക്കുന്ന ഒരു ഭാഗം മാത്രം മതി എനിക്ക്. ഇതിപ്പോ ഇപ്പോഴും നമ്മുടെ വീഡിയോ മൂന്നെണ്ണമായിട്ട് തന്നെയാണ് ഇരിക്കണേ. നമുക്ക് ഇതൊക്കെ കണ്ടു ചെയ്തിട്ട് ഒരു വീഡിയോ തന്നെ ആക്കാം ഒന്നുകൂടി. അതെ, കണ്ടു, ഒരു വീഡിയോ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ട്രിം ചെയ്യാം. യൂഞ്ഞാലാടുന്നതൊന്നും വേണ്ട. ഇത്ര മതി. അപ്പൊ നമ്മുടെ മഴയത്ത് കളിക്കുന്നത് മാത്രമായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് എല്ലാം അൺഡു ചെയ്യാം.
ഇനി പ്രീ കട്ട് അടുത്ത ഓപ്ഷൻ ആണ് കട്ട് കട്ട് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് സെന്ററിൽ നിന്ന് കട്ട് ചെയ്യാനുള്ളതാണ് കട്ട് രണ്ട് സൈഡിൽ നിന്നും പോവാതെ സെന്ററിൽ നിന്ന് മാത്രമായിട്ട് കട്ട് ചെയ്യാനാണ് ഇതുപോലൊക്കെ ചെയ്യാം ഇനി സ്പ്ലിറ്റ് നമ്മൾ നേരത്തെ കണ്ടതാണ് അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് ഞാനിപ്പൊ പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യണോ ഓക്കെ ആണ് എല്ലാവർക്കും റിപ്പീറ്റ് ചെയ്യണോ ഓക്കെ നമുക്കിനി നോക്കാം അടുത്ത ഓപ്ഷൻ പിപ്പ് ആണ് പിപ്പ് ഞാൻ അവസാനം കാണിക്കാം പിപ്പ് കഴിഞ്ഞിട്ടുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഫിൽറ്റർ ആണ് ഫിൽറ്റർ നമുക്ക് ചെയ്ത് നോക്കാം ഈ വീഡിയോ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം അതെ ഇപ്പൊ നമ്മുടെ മഞ്ജു ചേച്ചിയുടെ വീഡിയോ ആണുള്ളത് ഈ വീഡിയോ ശരിക്കും ഹൊറിസോണ്ടൽ ആയിട്ട് എടുത്തിട്ടുള്ളതാണ് നമ്മൾ നോ ഫ്രെയിമിൽ ഇടുമ്പോൾ ഇത് ഇതുപോലെ വേർട്ടിക്കൽ ആയിട്ടാണ് വരിക അപ്പൊ ഈ വീഡിയോ സെലക്ട് ചെയ്തിട്ട് ക്യാൻവാസ് എടുത്തിട്ട് യൂട്യൂബിന്റെ ഇടുക അപ്പൊ അത് ഹൊറിസോണ്ടൽ ആയി മാറും നമുക്ക് ടിക്ക് ചെയ്യാം ഇനി നമുക്ക് ഫിൽട്ടർ അപ്ലൈ ചെയ്ത് നോക്കാം ഫിൽറ്റർ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഫിൽറ്റർ എടുക്കാം ഫിൽറ്ററിൽ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട് എഫക്റ്റ് ഫിൽറ്റർ അഡ്ജസ്റ്റ് ആദ്യം എഫക്റ്റ് നോക്കാം ഇങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ് ഇനി അപ്പുറത്ത് നോക്കിയ റോള് ത്രില്ല് ട്രംബിൾ അതിന്റെ മുകളിൽ കുറെ ഓപ്ഷൻസ് ഉണ്ട് ഗ്ലിറ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട് അതിൽ നോക്കിയൊക്കെ നിങ്ങൾ എല്ലാത്തിലും കണ്ടിട്ടുണ്ടാവും അപ്പൊ ഇത് കുറെ ഓപ്ഷൻസ് ഉണ്ട് ഇത് ഞാൻ എല്ലാം കാണിക്കുന്നില്ല ചെയ്ത് നോക്കിയാൽ മതി ഇനി സെലിബ്രേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് അതില് ഫയർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ എല്ലാ വീഡിയോസും ഇത് പക്ഷെ ഈ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇൻഷോട്ട് പ്രോ ചെയ്താലേ നമുക്ക് ഈ എഫക്ട്സ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ അതിൽ കാണിക്കാത്തതൊക്കെ ഫ്രീ ആയിട്ടുള്ളതൊക്കെ നമുക്ക് ചെയ്യാം ഈ ഇൻഷോട്ട് പ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മള് പെയ്ഡ് വേർഷൻ ആണ് അത് ഇത് നമ്മളിപ്പോ ചെയ്യുന്നത് ഫ്രീ വേർഷൻ ആണ് അപ്പൊ ഇതൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ കുറെ ഓപ്ഷൻസ് ഉണ്ട് അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി ഇനി ഫിൽറ്റർ ഫിൽറ്ററില് ഇതുപോലെ ഇത് കണ്ടോ കുറെ ഓപ്ഷൻസ് ഉണ്ട് അഡ്ജസ്റ്റിലും ഉണ്ട് ഞാൻ അൺഡു ചെയ്യുന്നുണ്ട് ഫിൽറ്റർ അത്രേ ഉള്ളൂ ഇനി ഫിൽറ്റർ എല്ലാവരും ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു അടുത്ത ഓപ്ഷൻ ടെക്സ്റ്റ് ആണ് നമുക്ക് ടെക്സ്റ്റ് ചെയ്ത് നോക്കാം അപ്പൊ ഞാൻ വെറുതെ മഞ്ജു വാര്യർ എന്നൊന്ന് ടൈപ്പ് ചെയ്യാണ് നമ്മളിതേ ഇപ്പോൾ മഞ്ജു വാര്യർന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട് ഇനി നമുക്കിതിന്റെ കളറും അതുപോലെ തന്നെ സൈസും അതൊക്കെ മാറ്റാവുന്നതാണ് അപ്പൊ നമുക്ക് താഴെ ഇതുപോലെ കാണാം ഇത് എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഈ ഗ്രീൻ കളറിൽ കാണുന്നത് എത്ര നേരം വേണമെങ്കിലും നീട്ടി കൊണ്ടുപോകാം എത്ര വേണമെങ്കിൽ ഷോർട്ട് ആക്കും ചെയ്യാം ഇത്ര ജസ്റ്റ് ഒന്ന് എഴുതി കാണിച്ചിട്ട് നിർത്താനാണെങ്കിൽ അങ്ങനെ ചെയ്യാം അല്ലെങ്കിൽ വീഡിയോ മൊത്തം ഒരു വാട്ടർമാർക്ക് പോലെയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം ഇനി ഇതുമേ ഒന്ന് ഇങ്ങനെ ചെയ്തതിന് ശേഷം എഡിറ്റ് കൊടുക്കുക
എഡിറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും എഴുതിയതിൽ വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് തിരുത്താം, അല്ലെങ്കിൽ നമുക്ക് കളർ എടുക്കാം. തൊട്ടപ്പുറത്ത് തന്നെ കീബോർഡിന്റെ ഒരു ഐക്കൺ ഉണ്ട്, അതിന് തൊട്ടപ്പുറത്ത് തന്നെ കളേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് അത് ഏത് കളറിൽ വേണമെങ്കിലും ആക്കാം. പിന്നെ അതിന്റെ ഏറ്റവും താഴെ നോക്കിയേ ഇങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ട്, അത് കണ്ടു. ഇതുപോലെ ഫോണ്ട് മാറ്റാനുള്ളതാണ്, അങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. ഞാനിപ്പോ ഇതാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഷാഡോ വരണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, മേലോട്ടും താഴോട്ടും ഒക്കെ നമുക്ക് ചെയ്യാം. ഇങ്ങനെയൊക്കെ വെക്കാനുള്ളതാണ്, ഇത് ഞാൻ ഒന്നും വെക്കുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ ഫോണ്ട് അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ആക്കാം. ഇനി നമുക്ക് ഈ ഒരു ഓപ്ഷൻ വലുതാക്കാനും ചെറുതാക്കാനും ഉള്ളതൊക്കെയാണ്. ഇനി നമുക്കിത് ഇഷ്ടമുള്ളടത്ത് കൊണ്ട് ഇങ്ങനെ വെക്കാം. ഇനി അടുത്ത ഓപ്ഷൻ നല്ലൊരു ഓപ്ഷനാണ്, നമുക്ക് അതെങ്ങനെ വരണം, ആ ഒരു മഞ്ജു വാര്യർ നമ്മൾ എഴുതിയത് എങ്ങനെ വരണം, എങ്ങനെ പോണം, അതാണ് ആ ഒരു ഓപ്ഷൻ. നമ്മൾ ഇങ്ങനെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പോയാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ പോവാം. പിന്നെ ഇവിടെ ടൈമിങ് ഉണ്ട്, കണ്ടോ, എങ്ങനെ മെല്ലെ പോയാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, വീട്ടിൽ പോണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇങ്ങനെ വരുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ എല്ലാം ഒന്നും കാണിക്കുന്നില്ല, കുറച്ച് കാണിക്കുന്നുണ്ട്. അപ്പോ എല്ലാവർക്കും ടെക്സ്റ്റ് മനസ്സിലായി നിൽക്കുന്നു. ടെക്സ്റ്റില് ഒരു ഓപ്ഷൻ ആണ് കീ ഫ്രെയിം. അപ്പോൾ കീ ഫ്രെയിം നമുക്ക് ചെയ്ത് നോക്കാം. നമ്മളെ കീ ഫ്രെയിം നമുക്ക് സെറ്റ് ചെയ്യാണ് വേണ്ടത്. നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്ത ടെക്സ്റ്റില് ഒന്ന് അത് കീ ഫ്രെയിം സെറ്റ് ചെയ്യാണ്. ഈ ഒരു ലൈൻ ഇങ്ങനെ വെക്കാം. നമ്മുടെ ഈ സമയത്ത് നമ്മുടെ ഈ ടെക്സ്റ്റ് ചെയ്തത് എവിടെ ഇരിക്കണം, നമുക്ക് വലുതാക്കണമെങ്കിൽ വലുതാക്കാം, ആ സമയത്ത് വലുതാവണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ഈ ഒരു സ്ഥലത്ത് അത് ചെറുതാവണം. ഇനി നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വരാൻ വേണ്ടിയിട്ടാണ് കീ ഫ്രെയിം. അത് സ്റ്റിക്കേഴ്സിന്റെയും കീ ഫ്രെയിം ഉണ്ട്. ഈ ടെക്സ്റ്റിന്റെ ഓപ്ഷൻ എടുക്കുമ്പോൾ തന്നെ നമുക്ക് സൈഡില് സ്റ്റിക്കർ കാണാം. അല്ലാതെയും നമുക്ക് അല്ലാതെയും സ്റ്റിക്കറിന്റെ ഓപ്ഷൻ ഉണ്ട്. രണ്ടും സെയിം തന്നെയാണ്. ടിക്ക് ചെയ്തു. ഇനി നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിക്കർ ആണ്. സ്റ്റിക്കർ എടുക്കുക. അത് നമുക്ക് ഇഷ്ടമുള്ള പോലത്തെ കുറെ സ്റ്റിക്കേഴ്സ് ഉണ്ട്. നമ്മളിതിൽ ഈ ഒരു ഫയറിന്റെ ആണ് സെലക്ട് ചെയ്തിട്ടത്. അത് ഈ സൈഡിൽ വെച്ചു ടിക്ക് ചെയ്തു. അത് ഇത്രയും ഇങ്ങനെ നീറ്റ് വെക്കും. നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നീക്കി വെക്കാം. ഇനി നമുക്ക് ഇവിടെ വെച്ച് ഒരു കീ ഫ്രെയിം സെറ്റ് ചെയ്തു. കീ ഫ്രെയിമിന്റെ സമയത്ത് ഇതൊന്ന് ചെറുതാവണം, ഇങ്ങനെ ആവണം. ഇനി നമുക്ക് ഇപ്പൊ നമ്മൾ കീ ഫ്രെയിം നമുക്ക് ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓപ്ഷൻ ആണ് നമുക്ക് ടെക്സ്റ്റും അതുപോലെ തന്നെ സ്റ്റിക്കേഴ്സും ഒക്കെ നമുക്ക് കുറച്ചവിടെ നീങ്ങി പോണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കീ ഫ്രെയിം സെറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ടിക്ക് ചെയ്തു.
ഇനി ലാസ്റ്റ് ഓപ്ഷൻ ആണ് മ്യൂസിക് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മ്യൂസിക്കിൽ നമുക്ക് ഇപ്പോ ഇത് ഇത്രയും ഭാഗം മതി നമുക്ക് ആദ്യം തുടക്കത്തിൽ ഇത്ര ഭാഗം വേണ്ട അതിനുശേഷം നമ്മുടെ മ്യൂസിക് മതി എന്നുണ്ടെങ്കിൽ മ്യൂസിക് സെലക്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ലൈൻ എവിടെ എവിടെ തൊട്ട് വേണ്ടാത്തെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടുവച്ചിട്ട് ഫ്ലിറ്റ് ചെയ്യാം ഫ്ലിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മ്യൂസിക് രണ്ട് പാർട്ടാവും ഇതൊരു ഭാഗം ഇതൊരു ഭാഗം നമുക്ക് ഇതിലെ ഈ ഒരു ഭാഗം വേണ്ട അത് ഞാൻ ഡിലീറ്റ് ചെയ്തു ഇപ്പൊ നോക്കിയേ ഈ മ്യൂസിക്കിന്റെ മഞ്ജു മഞ്ജു ചേച്ചിയുടെ മ്യൂസിക്കിന്റെ സൗണ്ട് കാരണം നമ്മുടെ ഈ മ്യൂസിക് കേൾക്കുന്നില്ല അപ്പൊ ഞാൻ ഇത് ഡിലീറ്റ് ചെയ്യുന്നുണ്ട് മ്യൂസിക്കില് പിന്നെ എഫക്ട്സ് ഉണ്ട് എഫക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫക്ട്സ് ഇതില് ഈ വീഡിയോയില് കേൾക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ വോളിയം നല്ല പോലെ കുറച്ച് വെച്ചാലാണ് നമ്മുടെ ബാക്കി എഫക്ട്സ് ഒക്കെ കുറച്ച് വെച്ചിട്ടുണ്ട് നമുക്ക് മ്യൂസിക് എടുത്തതിന് ശേഷം എഫക്ട്സ് എടുക്കാം എഫക്ട്സില് കുറെ ഓപ്ഷൻസ് ഉണ്ട് പോപ്പുലർ അങ്ങനെ കുറെ ഓപ്ഷൻസ് ബെൽസ് വെപ്പൻസ് അങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ട് നിങ്ങൾ അതെല്ലാം നോക്കിയാൽ മതി ഞാനിപ്പോ ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം കാണിക്കാം അതില് ബേർഡ്സിന്റെ ഇത് എടുത്തിട്ട് നോക്കി ബേർഡ്സിന്റെ സൗണ്ട് ഒക്കെ നമുക്ക് ഉണ്ട് നമുക്ക് നേരം വിളിക്കുന്ന വീഡിയോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ബേർഡ്സിന്റെ സൗണ്ട് ഒക്കെ നമുക്ക് വെക്കാം ഞാൻ അടുത്ത ഇതിലൊക്കെ കാണിക്കാം അടുത്തത് എനിമൽസ് ആണ് അങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ട് അതൊക്കെ നിങ്ങൾ നോക്കിയാ മതി ഇനി ലാസ്റ്റ് ഈ മ്യൂസിക്കിലുള്ളതാണ് റെക്കോർഡും റെക്കോർഡ് നമ്മുടെ ഓൺ വോയിസ് നമ്മുടെ വീഡിയോയിൽ കൊടുക്കണമെങ്കിലാണ് നമ്മൾ റെക്കോർഡ് യൂസ് ചെയ്യുക ഇപ്പൊ നമ്മള് ക്രാഫ്റ്റിന്റെ ഒക്കെ വീഡിയോ ആണെങ്കിൽ നമ്മൾ അതിന്റെ ഒപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ പറയില്ലേ അത് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ റെക്കോർഡ് ചെയ്താൽ മതി വീഡിയോ എടുക്കുന്നതിന്റെ ഷൂട്ട് ചെയ്യുന്നതിന്റെ ഒപ്പം ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള സൗണ്ട് ഒക്കെ കൂടി ആകെ ഡിസ്റ്റർബൻസ് ആവും അപ്പോൾ ആദ്യം നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അതിന്റെ വോയിസ് വോളിയം ക്ലിയറാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ റെക്കോർഡ് ചെയ്യാം അപ്പോൾ നല്ല രസം ഉണ്ടാവും കാണാനായിട്ട് അപ്പൊ നമുക്കിപ്പോ എന്തെങ്കിലും ചെയ്ത് നോക്കാം ഇപ്പൊ നമ്മൾ റെക്കോർഡ് ഇതേപോലെ 1, 2, 3 എന്ന് കാണും എന്നിട്ട് ഇതുപോലെ ഒരു സർക്കിളില് നമ്മൾ തുടങ്ങിയതിന്റെ ഇത് കാണും എന്നിട്ട് അത് ഇപ്പൊ നമ്മൾ പറയുന്ന ഭാഗങ്ങളൊക്കെ റെഡ് കളറായിട്ട് കാണും ഇത് പോസ് ചെയ്തു ടിക്ക് ചെയ്തു ഇനി നമുക്കൊന്ന് കേട്ടോക്കാം നമ്മുടെ ഈ മ്യൂസിക്കിന്റെ സൗണ്ട് കാരണമാണ് അത് മറ്റേത് കേൾക്കാത്തത് അപ്പൊ നിങ്ങൾ അത് അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി നമ്മുടെ മ്യൂസിക്കിന്റെ സൗണ്ട് കാരണം അത് കേൾക്കുന്നില്ല ഇതേ ഞാൻ ഒന്നുകൂടി ചെയ്ത് നോക്കുന്നുണ്ട് ഇതുപോലെ തന്നെ ഒന്നുകൂടി ചെയ്യാം ടിക്ക് ചെയ്യാം കണ്ടോ ഇങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ് ഇനി നമ്മൾ ലാസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് പിപ്പ് പിപ്പ് നല്ലൊരു ഓപ്ഷനാണ് ഡാൻസ് ഒക്കെ ചെയ്യുമ്പോൾ ഇപ്പൊ എല്ലാം ഓൺലൈൻ ആയിട്ടല്ല അപ്പൊ നമുക്ക് എല്ലാവരും കൂടി ഡാൻസ് ചെയ്യുന്നത് ഒരു സ്ക്രീനിലൊക്കെ കാണണം അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പിപ്പ് ചെയ്യാവുന്നതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞതിൽ എല്ലാത്തിലും വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ നമ്മൾ ഇനി പിപ്പ് ചെയ്യുമ്പോൾ എല്ലാം ഡിലീറ്റ് ചെയ്യണം നമ്മൾ ഇതിൽ ചെയ്തിട്ടില്ല ഈ ഇതും അതുപോലെ തന്നെ ഇതും ഒക്കെ എല്ലാ എഫക്ട്സും നമ്മൾ ചെയ്ത എല്ലാ എഫക്ട്സും അതിൽ ഡിലീറ്റ് ചെയ്യണം നമ്മൾ ഈ മ്യൂസിക്കും ഡിലീറ്റ് ചെയ്തു ഇനി നമുക്ക് ഈ വീഡിയോ തന്നെയായിട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരു വീഡിയോ ലാഗുള്ളൂ അതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല നമ്മൾ ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ബ്ലാങ്ക് ഞാൻ അവസാനം കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലാങ്ക് സെലക്ട് ചെയ്യാം അപ്പോൾ അത് നിങ്ങൾക്ക് ചിലപ്പോൾ വേറെ കളേഴ്സിലൊക്കെ ആവും വരുന്നത് അപ്പൊ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കളറൊക്കെ മാറ്റാം
അതിനു മുമ്പ് ഇത് നമ്മുടെ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ പൂർണ്ണം വേറെ ആഡ് ചെയ്തല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളിത് ഇങ്ങനെ നീക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്ക്ഗ്രൗണ്ടില് കളറ് ചേഞ്ച് ചെയ്യാം. ഇനി നമുക്ക് പ്ലസ് ബട്ടൺ അല്ല നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് വീഡിയോ ആഡ് ചെയ്യാനായിട്ടും. പിപ്പ് ആണ് എടുക്കേണ്ടത്, അതിനുള്ളതാണ് പിപ്പ്. പിപ്പ് എടുക്കുമ്പോൾ നമ്മൾ നേരെ ഗാലറിയിലേക്ക് പോകും. എന്നിട്ട് മഞ്ജു ചേച്ചിയുടെ കിങ്കിങ് ഡാൻസ് കുറെ പേര് കളിക്കുന്നതൊക്കെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഒക്കെ ഡാൻസിന്റെ വീഡിയോ ഇതുപോലെ ചെയ്യാം. നമുക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്തിട്ട് ഒരെണ്ണം ഞാൻ വെച്ചു. സൈഡിലുള്ള പിപ്പ് ഒന്നുകൂടി നമ്മൾ ക്ലിക്ക് ചെയ്യാം. അടുത്ത കിങ്കിങ്ങിന്റെ വീഡിയോ നാല് പേരുടെ കിങ്കിങ്ങിന്റെ ഡാൻസ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നോക്കിയേ, നാല് വീഡിയോസിലും ഈ സോങ് തന്നെ ഉള്ള കാരണം അത് എല്ലാം കൂടിയിട്ട് ഡിസ്റ്റർബൻസ് ആണ്. അപ്പൊ നമ്മള് ഏതെങ്കിലും ഒന്നിന്റെ മാത്രം സൗണ്ട് വെച്ചിട്ട് ബാക്കിയൊക്കെ ബാക്കി എല്ലാത്തിന്റെയും വോളിയം നമുക്ക് ഡിലീറ്റ് ചെയ്യാം. അപ്പൊ ഞാൻ വോളിയം എടുക്കാം. എന്നിട്ട് സീറോ, അങ്ങനെ നമ്മുടെ മൂന്നെണ്ണത്തിന്റെ ചെയ്യാം. ഏതെങ്കിലും ഒരെണ്ണം മാത്രം മാത്രം വോളിയം വെച്ചാൽ മതി. ഇപ്പൊ നോക്കിയേ, ഇതുപോലെ നിങ്ങൾ എല്ലാവരും സെയിം സ്റ്റെപ്സ് ഒക്കെ കളിക്കുന്ന ഡാൻസ് ആണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സോങ് സെപ്പറേറ്റ് ആയിട്ട് മ്യൂസിക്കില് ഒരു സോങ് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. അപ്പൊ പിപ്പ് ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ എല്ലാ ഓപ്ഷൻസും ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? നമുക്ക് സേവ് ചെയ്യണം. ഇനി എന്തെങ്കിലും ഇപ്പൊ പറഞ്ഞതിൽ വല്ല ഡൗട്ട്സ് ഉണ്ടോ? അപ്പൊ ഇനി നമുക്ക് സേവ് ചെയ്യാം. സേവ് ബട്ടൺ കൊടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാം. അതില് റെസൊല്യൂഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയിലാണ് ഞാൻ ഇപ്പൊ ഇട്ടിട്ടുള്ളത്. അത് സേവ് ആവാൻ കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് സേവ് ചെയ്യാം. India's number one online earning app. So, how do you resell on Meesho? Now share those products to your friends. But a free version, version I own down. A paid version, I don't know. Add on the mail. ഇൻഷോട്ടിന്റെ വാട്ടർ മാർക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. സൈഡില് ഇൻഷോട്ടിന് വാട്ടർ മാർക്ക് എഴുതി കാണിക്കും. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്തതിന്റെ ഒരു സ്റ്റാൻഡേർഡ് പോകും. അപ്പോ ആ വാട്ടർ മാർക്കും ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഫ്രീ റിമൂവ് എന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അപ്പൊ നിങ്ങൾക്ക് ഒരു ആഡോ അങ്ങനെ എന്തെങ്കിലും വരും. അപ്പൊ അത് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ വാട്ടർ മാർക്ക് പോവും. അപ്പൊ നമ്മുടെ വീഡിയോ സേവ് ആവും. ഇനി നമുക്ക് വാട്സപ്പിലോ എന്തെങ്കിലും വേണമെങ്കിൽ സെൻഡ് ചെയ്യാം. യൂട്യൂബിലോ ഫേസ്ബുക്കിലോ അങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഇൻസ്റ്റാഗ്രാം, അങ്ങനെ എല്ലാ ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ഒന്നിലും ചെയ്യുന്നില്ല. അപ്പൊ നമ്മുടെ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ഇപ്പൊ നമ്മുടെ ഈ വീഡിയോ ഗാലറിയില് സേവ് ആയിട്ടുണ്ടാവും. ഓഫ്ലൈൻ ആയിട്ട് നമുക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല.
സോ ഗാഥ ആളുടെ സെഷൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആണ്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇഫ് യു ഹാവ് എനി ക്വസ്റ്റ്യൻസ് ഫോർ ഹർ, വിൽ ബി ടേക്കിംഗ് ഇറ്റ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. സോ ഷീൽ ബി ആൻസറിങ് ദം. You can also unmute your mic and ask, okay? ellarkum unmute edittum chodikkam. Yeah, chat box il idan budhimuttulla oru unmute edittayalum chodikkavunnathaanu. We are entering our interactive session, so if anyone has any doubts or questions, you may ask. Hello Gada, ente pere Binnaanu. അപ്പോ നമ്മൾ ഈ ആപ്പ് ഉപയോഗിക്കുമ്പോ നമ്മുടെ ഫോണിലെ എത്രത്തോളം ലോഡ് വരും, അല്ലെങ്കിൽ എത്രത്തോളം ചാർജ് ഉപയോഗിക്കും, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയും. സാധാരണ പോലെ തന്നെയാണ് അത് വരിക, കുറച്ചേ വരുള്ളൂ. വലിയ കാര്യമായിട്ടൊന്നും വരില്ല അല്ലെ? ഇല്ല ഇല്ല, ചെറുതായിട്ട് വരുള്ളൂ. നമുക്ക് ചാറ്റ് ബോക്സിൽ ഒരുപാട് ക്വയറീസ് വരുന്നുണ്ട്. ഗാഥ, വിൽ യു ബി ചെക്കിംഗ് ദാറ്റ് ഔട്ട്? അതോ ഞാൻ വായിക്കണോ? ഞാൻ വായിക്കാം. ഏത് പിക്ചർ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് നമ്മുടെ ഗാലറിയിലേക്കാണ് നേരെ പോവാ. അപ്പൊ ഗാലറിയിലുള്ള ഫോട്ടോസ് ആണെങ്കിൽ നമുക്ക് ഗാലറിയിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്യാം. നമുക്ക് ചാറ്റ് ബോക്സിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ക്യാൻ വി എഡിറ്റ് ദിസ് വീഡിയോ ഓഫ്ലൈൻ എന്ന് ചോദിക്കുന്നുണ്ട് ഒരു കുട്ടി, ലിവ്യ. ഇല്ല, ഓഫ്ലൈൻ ആയിട്ട് പറ്റില്ല, നമുക്ക് ഓൺലൈൻ ആയിട്ട് തന്നെ പറ്റുള്ളൂ. I'll be putting up a form. Appo idu ee session attend cheyda ellavarum aa form onnu fill cheyanam. There is a new doubt. Ella feedilum namukku nammude editing help avum, dance-um paattum ellaa namukku ill edit cheyan pattum. ചാനലുള്ളവർക്കൊക്കെ നല്ലതാണ്. ക്യാൻവാസ് ഒന്നുകൂടി പറയണോ? ക്യാൻവാസ് മനസ്സിലായില്ല എന്ന് പറഞ്ഞു, ഒന്നുകൂടി പറയണോ ക്യാൻവാസ്? ഇൻഷോട്ടിൽ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോ ആണ് കാണുന്നത്. ഞാനിപ്പോ ഒരു വീഡിയോ സെലക്ട് ചെയ്തു. ആദ്യം നമ്മൾ അത് ഡിസ്കാർഡ് ചെയ്യണം, എന്നിട്ട് വേണം അടുത്തത് എഡിറ്റ് ചെയ്യാനായിട്ട്. ഒരു വീഡിയോ സെലക്ട് ചെയ്തു, എന്നിട്ട് ചിലപ്പോ നമുക്ക് ഇത് എടുക്കുമ്പോ ഇങ്ങനെയായിരിക്കും ചിലപ്പോ കാണുന്നത്. എന്നിട്ട് ക്യാൻവാസ് സെലക്ട് ചെയ്യാം.
ക്യാൻവാസിൽ നമുക്ക് ഇപ്പൊ നോ ഫ്രെയിമിൽ ഇടുകയാണെങ്കിൽ വാട്സപ്പിലും സാധാരണയായിട്ട് നമുക്ക് എല്ലാത്തിലേക്കും സെൻഡ് ചെയ്യാൻ നോ ഫ്രെയിമിൽ ഇട്ടാൽ മതി. ഇനി ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇടാനാണെങ്കിൽ നമുക്ക് ഇതിലൊക്കെ ഇടാം. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ ആണെങ്കിൽ ഇതിലിടാം. അങ്ങനെ കുറെ പല റേഷ്യോസ് ഉണ്ട്. ഇനി ഇവിടെ ഒരു ലൈൻ നിങ്ങൾക്ക് കാണാം. ഇപ്പൊ ഞാൻ നോ ഫ്രെയിമിലാണ് ഇടുന്നത്. ഈ ലൈൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് സൂം ആവും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സൂം ഔട്ട് ആവും. അതിനുള്ളതാണ് ഈ ലൈൻ. ഇനി നമുക്ക് ടിക്ക് ചെയ്യാം. പിന്നെ അത്രേ ഉള്ളൂ ക്യാൻവാസിൽ. ഇപ്പൊ ക്യാൻവാസ് മനസ്സിലായ? ഇനി ആർക്കെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? വേറെ ആർക്കെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ അല്ലെങ്കിൽ അൺമ്യൂട്ട് ചെയ്ത് പറയാം. കഥയുടെ നല്ല ക്ലാസ് ആയിരുന്നു, നല്ല വർക്ക്ഷോപ്പ്. ഇടയ്ക്കിടയ്ക്ക് ചോദ്യങ്ങളും വളരെ നന്നായിരുന്നു. ബുദ്ധിമുട്ടില്ലെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ മറ്റ് ഇതിലുള്ള കുട്ടികൾക്ക് നമ്പർ കൊടുക്കാം. അത് ഇവരായിട്ട് വിസക്കിന്റെ ഡോക്ടർ സിജു ആലോചിച്ചിട്ട് ചെയ്താൽ മതി. കൊടുത്തിട്ടുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് വേണമെങ്കിൽ ചോദിക്കാനും ഇവരെ വീണ്ടും ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുമല്ലോ. ഒരു സംശയം, യു ക്യാൻ വർക്ക് ടുഗദർ. രാധയ്ക്ക് നമ്പർ ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഓ യു ക്യാൻ ടെൽ യൂട്യൂബ് ചാനലിലെ ലിങ്ക് പറഞ്ഞാൽ മതി. ഓക്കെ. ഇറ്റ് ഈസ് റിയലി എ വണ്ടർഫുൾ സെഷൻ ഗാഥ. നന്നായി പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്റെ മോനും കൂടെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. ഇന്ന് കുറെ കാലത്തിന് ശേഷം അവരവരുടെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോ ആ ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് കൂടെ എഡിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. താങ്ക് യു ഗാഥ, ഇറ്റ് വാസ് റിയലി വണ്ടർഫുൾ സെഷൻ. നൗ ദാറ്റ് ദേർ ആർ നോ ഡൗട്ട്സ് ഐ തിങ്ക് വി കാൻ വൈൻഡ് അപ്പ് അല്ലേ മാം? യെസ് യെസ്. Okay, so thank you so much for joining everyone. Thank you so much for finding out the time. Thank you for this really good session, Gada. We really appreciate it. You have really done a wonderful session for us. Once you have all of them feedback form on the fill cheyendadanu, it would be really helpful. Appo namukku thanne endha paraya reviews okke eduthu we can improve our next program. Tomorrow's program would be on Google Meet. അൺടിൽ നൗ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുള്ള രണ്ട് പ്രോഗ്രാംസും സൂമിലായിരുന്നു. അപ്പൊ നാളെ മുതൽ ഗൂഗിൾ മീറ്റിലായിരിക്കും. ദ ലിങ്ക് വിൽ ബി ഷെയർ ടു യു സൂൺ. ഐ ഹോപ്പ് യു ഹാഡ് എ ഗ്രേറ്റ് ടേക്ക് അവേ ഫ്രം ദ സെഷൻ, എവറി വൺ ഹു ഹാസ് ജോയിൻഡ്. ഇനി നമുക്ക് വി ആർ മൂവിങ് ഓൺ ടു ദ വോട്ട് ഓഫ് താങ്ക്സ്. ഐ ഇൻവൈറ്റ് ബിജു സർ ഫ്രം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് ടു ഗിവ് ദ വോട്ട് ഓഫ് താങ്ക്സ്. താങ്ക് യു മേഘ്ന. എം ഐ ഓഡിബിൾ? Yes, sir, you're audible. Okay. നമ്മുടെ വിദ്യ സോഷ്യൽ എംപവർമെന്റ് സെന്ററിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന നമുക്ക് ഗാഥ, മിസ് ഗാഥ വിമൽ, സ്റ്റാൻഡേർഡ് 6 ക്ലാസ് 6 സേക്രഡ് ഹാർട്ട് കോൺവെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ. വിദ്യാ സോഷ്യൽ എംപവർമെന്റ് സെന്ററിന്റെ പേരിലും വിദ്യ അക്കാദമി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ പേരിലും ഞങ്ങൾ അഗൈതവുമായ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. വളരെ ലളിതമായി എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ വീഡിയോ എഡിറ്റിംഗിനെ കുറിച്ച്, ഇൻഷോട്ട് എന്ന ആപ്പ് ഉപയോഗിച്ചിട്ട് എങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാം, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിരുന്ന ഗാഥയ്ക്ക് നിങ്ങളുടെ എല്ലാവരുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാ സ്കൂൾ സ്റ്റുഡൻസിനും മറ്റുള്ളവർക്കും, പിന്നെ ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്ത വിസെക് ടീമിനും നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you to all. Thank you, sir. Now we are winding up the session. So all of you can please feel free to leave the meeting. Tomorrow's meeting would be on Google Meet and the link will be shared with you. I hope all of you have filled out the feedback forms. Thank you all teachers and Gada for your support and continued encouragement. Thank you. Thank you, Gada. Gada, thank you. Thank you, Gada. Thank you. Thank you, Gada.